ദൈവത്തിലുള്ള ആശ്രയത്തിനായുള്ള പ്രാർത്ഥന. എന്റെ ആത്മാവെ യഹോവയെ സ്തുതിക്കുക. ഞാൻ ജീവനുള്ള കാലത്തോളം യഹോവയെ പുകഴ്ത്തും. എന്റെ ആയുഷ്കാലമത്രയും ദൈവത്തിന് സ്തുതി പാടും. പ്രഭുക്കന്മാരിലോ സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലോ ആശ്രയിക്കരുതെന്ന് എന്നെ പഠിപ്പിക്കണമേ. ആകാശത്തെയും ഭൂമിയെയും സമുദ്രത്തെയും അവയിലുള്ള സകലത്തെയും സൃഷ്ടിച്ചവനും എന്നേക്കും വിശ്വസ്തത പാലിക്കുന്നവനുമായ ദൈവത്തിൽ എന്റെ പ്രത്യാശ ഉറപ്പിക്കണമേ. വിമോചനത്തിനായുള്ള പ്രാർത്ഥന. പീഡിതർക്ക് നീതി നടത്തി കൊടുക്കുകയും വിശപ്പുള്ളവർക്ക് ആഹാരം നൽകുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയെ ഞാൻ വന്ദിക്കുന്നു. യഹോവ തടവുകാരെ വിടുവിക്കുന്നു. യഹോവ കുരുടന്മാരുടെ കണ്ണുകളെ തുറക്കുന്നു. കുനിഞ്ഞിരിക്കുന്നവരെ അവിടുന്ന് നിവർത്തുകയും നീതിമാന്മാരെ സ്നേഹിക്കുകയും ചെയ്യുന്നു. പരദേശികളെ കാക്കുന്നവനും അനാഥരെയും വിധവകളെയും താങ്ങുന്നവനുമായ കർത്താവേ, എന്റെ ജീവിതത്തിലും അങ്ങയുടെ വിടുതൽ നൽകണമേ. സൗഖ്യത്തിനായുള്ള പ്രാർത്ഥന. യഹോവയെ സ്തുതിക്കുന്നത് നല്ലത്. നമ്മുടെ ദൈവത്തിന് സ്തുതി പാടുന്നത് മനോഹരവും ഉചിതവുമാകുന്നു. ഹൃദയം തകർന്നവരെ അവിടുന്ന് സൗഖ്യമാക്കുകയും അവരുടെ മുറിവുകളെ കെട്ടുകയും ചെയ്യുന്നു. നക്ഷത്രങ്ങളുടെ എണ്ണം നോക്കി അവയ്ക്കൊക്കെയും പേരിടുന്ന ദൈവമേ, അങ്ങയുടെ ജ്ഞാനത്തിന് അളവില്ലല്ലോ. സൗമ്യതയുള്ളവരെ ഉയർത്തുകയും ദുഷ്ടന്മാരെ നിലംപരിശാക്കുകയും ചെയ്യുന്ന അങ്ങയുടെ കരം എന്നെയും താങ്ങട്ടെ. സൃഷ്ടാവിന്റെ കരുതലായുള്ള പ്രാർത്ഥന. സ്തോത്രത്തോടെ യഹോവയ്ക്ക് പാടുവിൻ. കിന്നരത്തോടെ നമ്മുടെ ദൈവത്തെ കീർത്തിക്കുവിൻ. അവിടുന്ന് ആകാശത്തെ മേഘം കൊണ്ട് മൂടുന്നു. ഭൂമിക്കായി മഴ ഒരുക്കുന്നു. പർവ്വതങ്ങളിൽ പുല്ല് മുളപ്പിക്കുന്നു. മൃഗങ്ങൾക്കും കരയുന്ന കാക്കക്കുഞ്ഞുങ്ങൾക്കും അവിടുന്ന് ആഹാരം നൽകുന്നു. കുതിരയുടെ ശക്തിയിലല്ല, തന്നെ ഭയപ്പെടുന്നവരിലും തന്റെ ദയയ്ക്കായി കാത്തിരിക്കുന്നവരിലുമാണ് കർത്താവ് പ്രസാദിക്കുന്നത്. സംരക്ഷണത്തിനായുള്ള പ്രാർത്ഥന. കർത്താവെ, അവിടുത്തെ സ്തുതിക്കുവാൻ എന്റെ മനസ്സിനെ ഉണർത്തണമേ. അവിടുന്ന് എന്റെ വീടിന്റെ വാതിലുകളെ ഉറപ്പിക്കുകയും എന്റെ ഉള്ളിൽ മക്കളെ അനുഗ്രഹിക്കുകയും ചെയ്യുന്നു. എന്റെ അതിരുകളിൽ അവിടുന്ന് സമാധാനം നൽകുന്നു. വിശിഷ്ടമായ ഗോതമ്പ് കൊണ്ട് എന്നെ തൃപ്തനാക്കുന്നു. അങ്ങയുടെ കൽപ്പന ഭൂമിയിലേക്ക് അയക്കണമേ. അങ്ങയുടെ വചനം വേഗത്തിലോടി എന്റെ ജീവിത സാഹചര്യങ്ങളെ മാറ്റട്ടെ. പ്രകൃതിയുടെ സ്തുതിക്കായുള്ള പ്രാർത്ഥന. മഞ്ഞ് കമ്പിളി പോലെ നൽകുകയും ഉറഞ്ഞ മഞ്ഞ് ചാരം പോലെ വിതറുകയും ചെയ്യുന്ന ദൈവമേ, അങ്ങയുടെ പ്രവൃത്തികൾ അത്ഭുതകരമാകുന്നു. അവിടുന്ന് തന്റെ വചനമയച്ച് അവയെ ഉരുകിക്കുന്നു. കാറ്റടിപ്പിക്കുമ്പോൾ വെള്ളമൊഴുകുന്നു. അങ്ങയുടെ വചനവും ചട്ടങ്ങളും എനിക്ക് വെളിപ്പെടുത്തി തന്നതിനായി സ്തോത്രം. പ്രകൃതിയിലെ ഓരോ മാറ്റത്തിലും അങ്ങയുടെ വിരലടയാളങ്ങൾ കാണുവാൻ എനിക്ക് കൃപ നൽകണമേ. പ്രപഞ്ചനാഥനുള്ള സ്തുതി പ്രാർത്ഥന. സ്വർഗത്തിലുള്ളവരെ, യഹോവയെ സ്തുതിക്കുവിൻ. ഉന്നതങ്ങളിൽ അവിടുത്തെ പുകഴ്ത്തുവിൻ. അവിടുത്തെ സകല ദൂതന്മാരും സൈന്യങ്ങളും അങ്ങയെ സ്തുതിക്കട്ടെ. സൂര്യചന്ദ്രന്മാരും പ്രകാശമുള്ള നക്ഷത്രങ്ങളും അങ്ങയെ വന്ദിക്കട്ടെ. അവിടുന്ന് കൽപ്പിച്ചു, അവ സൃഷ്ടിക്കപ്പെട്ടു. അവ ഒരിക്കലും മാറാത്ത ചട്ടത്തിന് കീഴിൽ എന്നേക്കുമായി നിലനിൽക്കുന്നു. സകല സൃഷ്ടികളോടുമൊപ്പം ഞാനും അങ്ങയെ സ്തുതിക്കുന്നു. സകല ജനതകളുടെയും പ്രാർത്ഥന. ഭൂമിയിലെ രാജാക്കന്മാരും സകല ജനതകളും പ്രഭുക്കന്മാരും വിധികർത്താക്കളും യഹോവയുടെ നാമത്തെ സ്തുതിക്കട്ടെ. ബാലന്മാരും ബാലികമാരും വൃദ്ധന്മാരും യുവാക്കളും ഒരുപോലെ അങ്ങയെ പുകഴ്ത്തട്ടെ. അങ്ങയുടെ നാമം മാത്രം ഉന്നതമാകുന്നു. അങ്ങയുടെ മഹത്വം ഭൂമിക്കും ആകാശത്തിനും മീതെയാകുന്നു. അങ്ങയോട് ചേർന്നിരിക്കുന്ന അങ്ങയുടെ ഭക്തന്മാരുടെ ശക്തിയെ അവിടുന്ന് ഉയർത്തണമേ. പുതിയ പാട്ടിനായുള്ള പ്രാർത്ഥന. യഹോവയ്ക്ക് ഒരു പുതിയ പാട്ട് പാടുവിൻ. ഭക്തന്മാരുടെ സഭയിൽ അവിടുത്തെ സ്തുതിക്കുവിൻ. നമ്മെ സൃഷ്ടിച്ചവനിൽ നമുക്ക് സന്തോഷിക്കാം. നമ്മുടെ രാജാവിൽ നമുക്ക് ആനന്ദിക്കാം. നൃത്തത്തോടെ അവിടുത്തെ നാമത്തെ സ്തുതിക്കുവാനും തപ്പും കിന്നരവും കൊണ്ട് അവിടുത്തെ കീർത്തിക്കുവാനും എനിക്ക് കൃപ നൽകണമേ. യഹോവ തന്റെ ജനത്തിൽ പ്രസാദിക്കുന്നു. താഴ്മയുള്ളവരെ അവിടുന്ന് രക്ഷയാൽ അലങ്കരിക്കുന്നു. അന്ത്യസ്തുതി പ്രാർത്ഥന. ദൈവത്തെ അവിടുത്തെ വിശുദ്ധ മന്ദിരത്തിൽ സ്തുതിക്കുവിൻ. അവിടുത്തെ ശക്തിയുടെ ആകാശമണ്ഡലത്തിൽ അങ്ങയെ പുകഴ്ത്തുവിൻ. അങ്ങയുടെ വീര്യപ്രവൃത്തികൾക്കായി അങ്ങയെ സ്തുതിക്കുന്നു. അങ്ങയുടെ മഹിമാധിക്യത്തിന് തക്കവണ്ണം അങ്ങയെ വാഴ്ത്തുന്നു. കാഹളനാദത്തോടെയും വീണയോടും കിന്നരത്തോടും കൂടെ അങ്ങയെ ആരാധിക്കുന്നു. ശ്വാസമുള്ളതൊക്കെയും യഹോവയെ സ്തുതിക്കട്ടെ. എന്റെ ജീവിതത്തിലെ അവസാന ശ്വാസം വരെയും അങ്ങയുടെ നാമം എന്റെ അധരങ്ങളിൽ ഉണ്ടാകട്ടെ. ആമേൻ.